വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു കുട്ടി വ്ലോഗായിട്ടാണ്. നമുക്കൊരു ഐറ്റം ബുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. എന്താണെന്ന് വഴിയേ പറയാട്ടോ. അപ്പോൾ നമുക്ക് പോയി സെലക്ട് ചെയ്ത് ബുക്ക് ചെയ്യാവേ. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് സീബ് സിറ്റി സെൻറ്ററിലാണ് വന്നിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള ഒരു മോളാണ്. കൊറോണ ആയതുകൊണ്ട് വന്നിട്ട് കുറേ നാളായി. ഇപ്പോൾ നമുക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പയ്യെ ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഇമാക്സിലോട്ടാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. നമ്മൾ ഇമാക്സിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി നമുക്ക് അകത്തേക്ക് കയറാം. നമുക്ക് പോവേണ്ടത് ഫ്രിഡ്ജിൻ്റെ സെക്ഷനിലേക്കാണ്. നല്ല വെറൈറ്റി ഇലക്ട്രോണിക് ഐറ്റംസ് ഉള്ള ഒരു സ്റ്റോറാണ് ഇമാക്സ്. പ്രത്യേകിച്ച് സിറ്റി സെൻറ്ററിലുള്ള ഇമാക്സിലാണെങ്കിൽ നല്ല കളക്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് പോകുന്നത്. എല്ലാ കമ്പനിയുടെയും വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പം നമ്മളുടെ ബഡ്ജറ്റിന് ഒതുക്കുന്ന ഒരു ഫ്രിഡ്ജും വേണം. അതുകൂടാണ്ട് ഇപ്പം നല്ലൊരു കൂൾ ഡീൽസ് എന്ന് പറഞ്ഞൊരു ഓഫർ നടക്കുന്നുണ്ട് ഇമാക്സിൽ. അത് 28 ഏപ്രിൽ സ്റ്റാർട്ട് ചെയ്താണ്. 19 മെയ്യിൽ ഇന്ത്യയും. അപ്പം ഒമാനിലുള്ള ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ ഈ സമയത്ത് പർച്ചേസ് ചെയ്യാം. നല്ല ഓഫറാണ്. കുറേ അധികം കമ്പനിയുടെ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഈ കൂൾ ഡീലിൽ കൂടെ നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് LGയുടെ ഫ്രിഡ്ജാണ്. അത് നമ്മളെടുത്തിരിക്കുന്ന 173 റിയാലിൻ്റെ ഫ്രിഡ്ജായിരുന്നു. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് വൗച്ചർ ഒരു 42 റിയാൽ കിട്ടി. അപ്പോൾ അത് ഡിഡക്റ്റ് ചെയ്ത് നമുക്ക് 131 റിയാലിന് നമുക്ക് LGയുടെ ഫ്രിഡ്ജ് നമ്മൾക്ക് കിട്ടി. നമ്മളത് കയ്യോടെ ഓർഡർ ചെയ്തു. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ കൂടുതൽ അവിടെ കറങ്ങിയില്ല. എല്ലാം ഓടി നടന്ന് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോയി. കൊറോണ ആയതുകൊണ്ട് കൂടുതൽ സമയം അവിടെ സ്പെൻഡ് ചെയ്യേണ്ടെന്ന് ഓർത്തു. പെട്ടെന്ന് തന്നെ നമ്മൾ വീട്ടിലേക്ക് വണ്ടി വിട്ടു. അങ്ങനെ 2 ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മളുടെ ഫ്രിഡ്ജ് വന്നാച്ച്. ഇതാണ് നമ്മളുടെ ഫ്രിഡ്ജ്, LGയുടെ ആട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് നമുക്ക് തള്ളി തള്ളി അടുക്കള വരെ കൊണ്ടുപോയി സെറ്റ് ചെയ്യാം. ഓക്കെ. ഫ്രിഡ്ജ് ഡെലിവറി ചെയ്യാൻ വന്നവർ നമുക്കിത് ഓപ്പൺ ചെയ്ത് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞതാണ്. കൊറോണ ആയതുകൊണ്ട് നമ്മൾ പിന്നെ റൂമിലേക്ക് കയറ്റിയില്ല. അവർ പിന്നെ വാതിക്കൽ കൊണ്ട് വച്ചിട്ട് പോയി. പിന്നെ നമ്മൾ തന്നെ അങ്ങ് ഓപ്പൺ ആക്കാമെന്ന് വെച്ചു. അതും ഒരു രസമല്ലേ, എല്ലാവരും കൂടെ ചേർന്ന് അതെല്ലാം ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെയാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ തന്നെ അങ്ങോട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കവർ വെളിയിലെടുക്കാനായിട്ട് കുറേ ടൈം എടുത്തു കേട്ടോ. എങ്ങനെയൊക്കെയോ ഒന്ന് വെളിയിലെടുത്തു എന്ന് പറയാം. അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജ് ഇവിടെ അൺബോക്സ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഫ്രിഡ്ജ് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാലോ. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പം ഡോറിൻ്റെ സൈഡിൽ ആദ്യം സ്റ്റോറേജ് റാക്കാണ്. ഒരു 16 മുട്ട വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. പക്ഷേ നമുക്കിത് റിമൂവ് ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ രണ്ടാമത്തെ സെക്ഷനിൽ ഒരു 2 റാക്കുണ്ട്. അത് നമുക്ക് റിമൂവ് ചെയ്യാം. ക്ലീൻ ചെയ്യാൻ സമയത്ത് നമുക്ക് സുഖമായിട്ടത് എടുത്ത് നമുക്ക് ക്ലീൻ ചെയ്യാം. മൂന്നാമത്തെ റാക്കും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നമുക്കിവിടെ പാലോ വെള്ളമോ ഒക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാം. അതുപോലെ നാലാമതൊരു റാക്ക് അവിടെ കൊടുത്തിട്ടില്ല. അതിൻ്റെ റീസൺ നമുക്ക് അത്യാവശ്യം വലിയ ഒരു വെജിറ്റബിൾ ഡ്രോയർ തന്നെയാണ് ഈ ഫ്രിഡ്ജിന് അവർ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഡോറിൻ്റെ സൈഡിൽ ഏറ്റവും താഴെ അവരൊരു റാക്ക് കൊടുക്കാത്തത്. എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ഷോപ്പിൽ പോയപ്പോൾ അവർ പറഞ്ഞു ഇതാണ് ഇതിൻ്റെ റീസണ്. താഴെ ഇപ്പം വരുന്ന മിക്ക ഫ്രിഡ്ജുകൾക്കും താഴെയുള്ള ആ ഒരു റാക്ക് അവർ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്. നമുക്ക് അത്യാവശ്യം നല്ലൊരു
സ്പേസ് ആ വെജിറ്റബിൾ ഡ്രോയറിന് അവർ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് 2 ഷെൽഫാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഹൈറ്റ് ഒരു ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഗ്ലാസ് ആണ്, നല്ല സ്ട്രോങ് ഗ്ലാസ് ആണ്. അത്യാവശ്യം ഫുഡൊക്കെ സ്റ്റോർ ചെയ്യാവുന്ന സ്പേസ് തന്നെയുണ്ട്. കൂളിംഗ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അടുത്തായിട്ട് ഒരു പുൾ ഔട്ട് ട്രേയും കൂടെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവിടെയും നല്ല അത്യാവശ്യം സ്പേസ് ഉണ്ട്. അപ്പോൾ ഓവറോൾ ഫ്രിഡ്ജിൻ്റെ സെക്ഷൻ ഇത്രയുമാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രീസറിൻ്റെ സെക്ഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ഫ്രീസർ തന്നെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഡോർ സൈഡിൽ തന്നെ 2 റാക്കുണ്ട്, അവിടെയും നല്ല സ്പേസ് ഉണ്ട്. അതുകൂടാണ്ട് ഐസ് മേക്കറുണ്ട്, അവിടെയും ഒരു ഷെൽഫ് പ്രത്യേകിച്ച് ഉണ്ട്. അതുപോലെ തന്നെ 2 ഐസ് ട്രേ ഉണ്ട്, നമുക്കത് ട്വിസ്റ്റ് ചെയ്യാവുന്നതാണ്, ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്. അവിടെയും നമുക്ക് കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രീസറിന് കൂടുതൽ തണുപ്പ് വേണമെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഓവറോൾ ഫ്രീസറിൻ്റെ സെക്ഷൻ ഇതാണ്. അടുത്തായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് എടുക്കേണ്ട സമയത്ത് കൂടുതൽ സമയം ഡോർ ഓപ്പൺ ആക്കി ഇടാതിരിക്കാൻ ശ്രമിക്കുക. അവിടെ ഒരു അലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കൂടുതൽ സമയം ഓപ്പൺ ആക്കിയാൽ അലാം അടിക്കുന്നതായിരിക്കും. അതൊരു നല്ലൊരു സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്ക് തോന്നി. ഇതിൽ എനിക്ക് ഡ്രോബാക്ക് ആയിട്ട് തോന്നിയത് ഒരേ ഒരു കാര്യമാണ്, ഇതിൽ ലോക്ക് സിസ്റ്റം ഇല്ല. അതേ ഉള്ളൂ എനിക്കൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ബാക്ക് പോർഷന്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ബോഡി തന്നെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. അടുത്ത സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മളുടെ സ്റ്റോറേജ് കപ്പാസിറ്റിയാണ്. ഇതിന് 333 ലിറ്റർ സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ട് ടോട്ടൽ. അതുപോലെ തന്നെ സ്മാർട്ട് ഇൻവെർട്ടർ കംപ്രസറാണ്. 10 ഇയർ കംപ്രസർ വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ 1 ഇയർ ഫുൾ ഫ്രിഡ്ജിന് വാറണ്ടി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ LG ഫ്രിഡ്ജിൻ്റെ സ്പെഷ്യാലിറ്റി. എന്തുകൊണ്ടും ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ ഫ്രിഡ്ജ് തന്നെയാണ്. നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നമ്മൾ കൂടുതൽ ആഗ്രഹിച്ചതും നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ടാവണം, അതുപോലെ തന്നെ നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന ഒരു ഫ്രിഡ്ജുമായിരിക്കണം എന്നായിരുന്നു ആഗ്രഹം. അതെല്ലാം സാധിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, മോഡൽ നമ്പറും എല്ലാം കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.